ഹലോ ഫ്രണ്ട്സ്, വർക്ക് വിത്ത് നെഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദ ഫ്യൂച്ചർ ഓഫ് വെഹിക്കിൾ എന്നൊരു ക്വസ്റ്റ്യൻ ആരോട് ചോദിച്ചാലും നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരേ ഉത്തരവേ ഉള്ളൂ, ഇലക്ട്രിക്. 2020 ഭൂരിഭാഗം വണ്ടികളും ഇലക്ട്രിക് ആക്കുമെന്നായിരുന്നു നമ്മുടെ നേരത്തെ ഉള്ളൊരു പ്രതീക്ഷ. പക്ഷേ കോവിഡിൻ്റെ വരവോടുകൂടി അത് കുറച്ച് ഡിലേ ആയിരിക്കുകയാണ്. എങ്കിലും അത്തരത്തിലുള്ള വെഹിക്കിൾ ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്തതായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അത്തരത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വെഹിക്കിൾ 19 ജില്ലയിൽ ആദ്യമായിട്ട് സ്വന്തമാക്കിയ ജോൺ വർഗീസ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വണ്ടിയുമായിട്ടുള്ള ഏകദേശം 10 മാസത്തോളമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അങ്ങൾ വണ്ടി നമ്മൾ സ്വന്തമാക്കിയിട്ട് എത്ര കാലം ഏകദേശം? ഞാൻ ജൂണിലാണ് ഈ വണ്ടി എടുക്കുന്നത്. ജൂണിലാണ്, 2020 ജൂണിൽ. ഓക്കെ. ഞാൻ ഡൽഹിയിൽ ഫെബ്രുവരി ഉണ്ടായിരുന്ന ഓട്ടോ എക്സ്പോ കാണാനായിട്ട് ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഒരു കുറേ ശേഖരം അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് അഫോർഡബിൾ ആവുന്ന പ്രൈസിൽ ഇറക്കുന്നത് ടാറ്റ. അന്നത്തെ ഫീച്ചേഴ്സ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രൈസും ഫീച്ചേഴ്സും അഫോർഡബിൾ ആയിട്ടുള്ള. ഓക്കെ. പിന്നെ ഇതൊരു പുതിയ യുഗം ആണല്ലോ, ചേഞ്ച്, ഇലക്ട്രിക് യുഗത്തിലേ പോകാം. അപ്പം അത് എടുക്കണമെന്നൊരു ആഗ്രഹത്തിൽ ഞാൻ ആദ്യമേ പോയി എം കെ മോട്ടോഴ്സ് സമീപിച്ചു. എം കെ മോട്ടോഴ്സ് കോട്ടയത്ത്. അപ്പം കേരളത്തിലെ 7-ാമത്തെ വണ്ടിയാണിത്. കേരളത്തിലെ 7-ാമത്തെ വണ്ടിയാണ്. 19 ജില്ലയിലെ ആദ്യത്തെ വണ്ടിയും കേരളത്തിലെ 7-ാമത്തെ വണ്ടിയും. കാരണം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇപ്പോഴും ഒരു സംശയമാണ്, ഇലക്ട്രിക് വെഹിക്കിൾ എടുത്താൽ എങ്ങനെയായിരിക്കും, അതിൻ്റെ ചാർജിങ് എങ്ങനെയായിരിക്കും, അത് ഓടിക്കുമ്പോഴുള്ള പെട്രോൾ ഡീസലുമായിട്ടുള്ള ഒരു കംഫർട്ട് കിട്ടുമോ, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ഉണ്ട് ആളുകൾക്ക്. ആ ഡൗട്ട്സ് അത്രയും കാര്യങ്ങൾ മനസ്സിലുണ്ടായിട്ടും എങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഇതിലോട്ട് തിരിയാനായിട്ട് തോന്നി? എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇതനുസരിച്ച് മിക്കവാറും അധികം താമസിക്കാതെ തന്നെ എല്ലാ ഈ ഓട്ടോമൊബൈൽ മേഖലകൾ കംപ്ലീറ്റ് തന്നെ വീട്ടിലേക്ക് തിരിയുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം എന്തായാലും ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ചില ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻസൊക്കെ ഉണ്ടാകാനായിട്ട് കുറച്ച് താമസമുണ്ടായിരുന്നു. ഞാൻ എടുത്തു കഴിഞ്ഞ് ആദ്യത്തെ ഒരു 2 ആഴ്ചത്തേക്ക് ഒരിടത്ത് പോലും ഫാസ്റ്റ് ചാർജിങ് ഇല്ലായിരുന്നു, ഹോം ചാർജിങ് മാത്രമേ ഉള്ളൂ. ഹോം ചാർജിങ്ങിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഇച്ചിരി സമയം കൂടുതൽ എടുക്കും, പക്ഷേ വീടുകളിൽ നമുക്ക് അത്യാവശ്യം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ പിന്നെ എം കെ മോട്ടോഴ്സ് തന്നെ അവർ തന്നെ ഒരു ഇൻസ്റ്റാൾ ചെയ്തു. അത് കഴിഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു 7 എണ്ണോളം വന്നു, പിന്നെ അനുഘട്ടിൻ്റെ വന്നു. ഇപ്പം ദൂര സ്ഥലങ്ങളിൽ പോകുമ്പോൾ പ്രശ്നമില്ല, കാരണം അവിടെ എല്ലാം ഒന്നി കൂടുതൽ സ്റ്റേഷൻസ് അവിടെ ഉണ്ട് ചാർജ് ചെയ്യുന്ന കുറവില്ല. കഴിഞ്ഞ മാസം വരെ എല്ലാം ഫ്രീ ആയിരുന്നു. ഒരു മണിക്കൂറിനോട് നമുക്ക് ഏകദേശം ഫുൾ ആക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ പക്ഷേ അനുട്ടൊക്കെ ചാർജ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചാർജ് ആയാലും അഫോർഡബിൾ ആണ്, 13 രൂപ പെർ യൂണിറ്റ് ആകത്തുള്ളൂ. 13 രൂപ പെർ യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇത് 30 കിലോവാട്ടിന്റെ ബാറ്ററി ആണ്. അപ്രോക്സിമേറ്റ്ലി ഒരു കണക്കനുസരിച്ച് നമ്മൾ 0 to 100 വരെ ആക്കണമെങ്കിൽ 30 യൂണിറ്റ്സ് കറണ്ട് വേണം. 30 യൂണിറ്റ്സ്. 30 യൂണിറ്റ്സിന് പെർ യൂണിറ്റ് 14 രൂപ വെച്ചാവുന്നുള്ളൂ. 13 രൂപ പ്ലസ് ടാക്സ്. 13 രൂപ 14 രൂപ കൂട്ടിയാലും നമുക്ക് 300 എനിക്ക് ലോങ് ഡ്രൈവ് ഈ ചെറിയ ട്രിപ്പ് അല്ലാതെ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്കൊരു 250 280 രൂപ കിട്ടിയ ദിവസങ്ങളുണ്ട്. അത് പക്ഷേ ചില ഡ്രൈവിംഗ് കണ്ടീഷൻസ് നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കണം. ഓടിച്ചാൽ 250 വരെ കിട്ടും. ഓക്കെ. എന്റെ അനുഭവത്തിൽ 100 കിട്ടുന്ന ആൾക്കാർ ഉണ്ടെന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഉണ്ട്. അപ്പൊ ആളുകളുടെ ഒരു ഇതെന്ന് പറയുന്നത് വേ ഓഫ് ഡ്രൈവിംഗ് മറ്റേതുപോലെ അല്ലല്ലോ, ഇതിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്. നോർമലി ഓടിക്കാം, വലിയ പെഡൽ കൊടുക്കാതെ അത്യാവശ്യം ഒരു ഇത് നോർമൽ സ്പീഡിൽ പോകാന്നുണ്ടെങ്കിൽ, നോർമൽ സെൻസൻസ് 60-70 സ്പീഡിൽ പോകാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ തന്നെ മൈലേജ് കിട്ടും. സിറ്റി ഡ്രൈവിന് എല്ലാ വണ്ടിക്ക് കുറയുന്ന പോലെ തന്നെ ഇതിനും കുറയാറ്, ഇതിനും കുറയാറ്. 200 കിലോമീറ്റർ ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി സിറ്റി ഡ്രൈവ്. ഓക്കെ. അതിപ്പോ നമ്മൾ ഡീസൽ ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. ഓക്കെ. എന്റെ അനുഭവത്തില് ഇതുവരെ ഒരു 16,000 കിലോമീറ്റർ ഓടി കഴിഞ്ഞു. 16,000 കിലോമീറ്റർ ഓടുണ്ട്. അപ്പം 16,000 ഓടിയ അധികം ആളുകൾ കാണത്തില്ല, കാരണം എല്ലാവരും 10,000-12,000 റേഞ്ച് ആണ്. അപ്പം സർവീസ് ഒക്കെ കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇത് വന്നിരുന്നു. ഇതിപ്പോ 16,000 എല്ലാം കഴിഞ്ഞു. എനിക്കിപ്പോ 3 സർവീസ് ഞാൻ കഴിഞ്ഞു. 3 സർവീസ് കഴിഞ്ഞു. അത് മൂന്നും എങ്ങനെയാണ്? ആക്ച്വലി സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കൂളിന്റെ അനുസാരം പോലും മാറുന്നുണ്ട്. അത് സെക്കൻഡ് സർവീസിന് അതിനൊരു 1,200 something ആയി. തേർഡ് സർവീസിന് ഇതിന്റെ ഫിൽറ്ററും എന്നൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അലൈൻമെന്റ് ഒക്കെ ചെയ്തു. എന്തിന്റെ ഫിൽറ്റർ? ഇതിന്റെ എസി ഫിൽറ്റർ ആണ്. എസി ഫിൽറ്ററിന്റെ. ഓക്കെ. ഫിൽറ്ററിന് മാറുന്നുണ്ട്. അയ്യുണ്ട്, 500 രൂപയാണ് വരെ ഉള്ളു. അത്ര. പിന്നെ അതും സർവീസ്. പിന്നെ അതിന്റെ എസി ഫിൽറ്ററിന്റെ ചാർജും പിന്നെ വണ്ടി ബാലൻസിങ്ങിന്റെ എല്ലാം കൂടി ചേർത്താണ് തേർഡ് സർവീസിന് 1,100-1,200 രൂപ. അപ്പം ഏകദേശം ഒരു 2,000 or 3,000 രൂപ ഒരു വർഷമായിട്ട് ഇതുവരെ ചെലവായിട്ടുള്ളൂ. 1,000 കിലോമീറ്റർ സർവീസ് എന്ന് പറഞ്ഞ ഒരു less than 3,000 മാക്സിമം ആയിട്ടുള്ളൂ. ഓക്കെ. ആയിട്ടുള്ളത്. പിന്നെ എന്റെ ഈ ഞാൻ വീട്ടിലൊരു 4 വർഷം മുമ്പേ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത ആളാണ്.
അവിടെ കറണ്ട് ചാർജ് എനിക്ക് ആകുന്നില്ല. അപ്പൊ ആജൻസി പറയാൻ തന്നെ എനിക്ക് എന്റെ ടോട്ടൽ എക്സ്പെൻസ് 5000 കൊണ്ടാണ് ഉള്ള ചെലവെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 5000 താഴെ ആയിട്ടുള്ളൂ. അത് സോളാർ കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാല് സോളാർ വഴി നമ്മൾ ഇത് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സീറോ എക്സ്പെൻസിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് വണ്ടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് മിക്ക ആളുകളുടെ ഒരു സ്വപ്നമാണ്. സ്വപ്നം എന്നല്ല, അത് യാഥാർത്ഥ്യകരമാകാത്ത ഒരു സ്വപ്നം പോലെ ആയിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പോൾ അത് യാഥാർത്ഥ്യം ആയിരിക്കുന്നു. കാരണം നമുക്ക് ഒരു ചെലവും ഇല്ലാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒത്തിരി പേര് എടുക്കാൻ തന്നെ എന്നെ ഡിസ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ട് ഒത്തിരി പേര്. കാരണം ഇത് എങ്ങനെയായി തീരും, ഇത് ബാറ്ററി വണ്ടിയാണ്, ലൈഫ് എങ്ങനെയാണ്. ഇപ്പൊ ടാറ്റ നമുക്ക് 8 വർഷം ഇതിന്റെ മോട്ടറിനും ബാറ്ററിക്കും വാറണ്ടി വരുന്നുണ്ട്. 8 വർഷം വരെ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ട ആവശ്യം. 8 വർഷം അതായത് 2028 വരെ നമ്മൾ ഒന്നും ചെയ്യണ്ട. കിലോമീറ്റർ ലിമിറ്റ് ഉണ്ട്, 1,600 കിലോമീറ്റർ. പക്ഷെ നമുക്ക് അത്രയും എത്ര ചിലപ്പോൾ 5 വർഷം ഉണ്ടാവുമായിരിക്കും. ബട്ട് സ്റ്റിൽ ഈ 5 വർഷം കൊണ്ട് നമ്മൾ സേവ് ചെയ്യുന്ന പൈസ ഇതിന്റെ വാല്യൂക്കാളും വലുതായിരിക്കും. വാല്യൂ ഓഫ് മണി ആണ്. പിന്നെ ഒരു കാര്യം, ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കാമെങ്കിൽ ആക്ച്വലി ഡ്രൈവിംഗ് വളരെ കംഫർട്ട് ആണ്. എസ്പെഷ്യലി ആർക്കും, ലേഡീസിനായാലും വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാനും സൈലന്റ്, വളരെ സൈലന്റ് ആണ്. ഹിൽ അസിസ്റ്റ് കൺട്രോൾ ഒക്കെ ഉള്ളത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അത്യാവശ്യം ആധുനിക സൗകര്യം എല്ലാം ഉണ്ട്. ഇതിന് ടോപ്പ് എൻഡ് ഒരു വേരിയന്റ് ഉണ്ട്, അത് സൺറൂഫും ഓട്ടോ ഹെഡ്ലൈറ്റ് ഓട്ടോ വൈപ്പർ ഉള്ളത്. ഓട്ടോ വൈപ്പർ ഉള്ളത് വലിയ പ്രയോജനമില്ല. ഓട്ടോ വൈപ്പർ വന്നാലും നമ്മൾ എന്തായാലും ഓൺ ആക്കാൻ നോക്കും. മാത്രമല്ല ഓട്ടോ ഹെഡ്ലൈറ്റ് ഉണ്ട്, പിന്നെ സൺറൂഫ്. സൺറൂഫ് വലിയ പ്രയോജനം ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ വലിയ പോയടിച്ച് കയറാന്നുള്ള ഒരു കാര്യമുള്ളൂ. ഞാൻ അതെടുത്തില്ല. അത് തമ്മിൽ എനിക്ക് ഒന്ന് 80,000 രൂപയ്ക്കുള്ള വ്യത്യാസമാണെന്ന് തോന്നുന്നു പ്രൈസിൽ. 80,000 രൂപ വ്യത്യാസം ഉണ്ട്. ഞാൻ നമ്മൾ നോക്കുമ്പോൾ സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടായിരുന്നു. ഓക്കെ, ഓൾമോസ്റ്റ് 16.7, 16.8 ഓൾ ആയിട്ടുണ്ട് ഓൺ റോഡ് പ്രൈസ്. ഓക്കെ, 16.8 അല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ ടോപ്പ് എൻഡ് ഡീസൽ മോഡൽ വരുന്നത് 12 lakhs 13 lakhs റേഞ്ച് ആണ് വരുന്നത്. 3-4 lakhsന്റെ വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ അത് ഇത്രയും വർഷം കൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ലാഭമാണ്. പിന്നെ നമ്മൾ ഓടിച്ചു വന്നെങ്കിൽ ഇത് ഓടിച്ചു ഉപയോഗിക്കുന്ന ഇതിന് മാക്സിമം നമുക്ക് ലാഭത്തിലേക്ക് കൊണ്ടുവരാം. ഒരു സംശയമില്ല കാര്യമാണ്. നമുക്ക് കിട്ടുന്ന കംഫർട്ട് വളരെ വലുതാണ്. അത് നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആണ്. ഒരു മെയിൻ ഒരു കാര്യം അതാണ്. ഇപ്പം ഡൽഹിയിൽ അവിടുത്തെ പൊല്യൂഷന്റെ കാര്യം നമുക്ക് അറിയാലോ. സീറോ ആണ്, സീറോ ആണ്. ഒരു എമിഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇന്നത് വെളിയിൽ വരുന്നില്ല. പിന്നെ ഇത് മാറുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കൂളന്റ് അങ്ങനെ ചില സാധനങ്ങൾ ഇല്ലാതെ ഒന്നും ഇതൊക്കെ ചേഞ്ച് ചെയ്യാനില്ല. ഓയിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചേഞ്ച് ചെയ്യാനും ഒന്നും ഇല്ല. സർവീസ് കോസ്റ്റ് എപ്പോഴും കുറവായിരിക്കും. കുറവായിരിക്കും. ഓക്കെ, ഞാൻ റിസ്ക് എടുത്ത് എടുത്തതാണ്. പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അതാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ ഒരു ഒരു പരിചയം ഇല്ലാത്ത ഒരു വണ്ടി, അതും പുതിയ തികച്ചും പുതിയതായിട്ടുള്ള ഒരു ടെക്നോളജി നമ്മൾ പുതിയതായിട്ട് മേടിക്കുമ്പം അതിന് ഒരു ഗട്സ് വേണം. കാരണം അത് എങ്ങനെയായിരിക്കും ആര് യൂസ് ചെയ്യും. നമ്മൾ പൊതുവേ മലയാളികളുടെ പ്രത്യേക ഒരു സ്വഭാവം, അവൻ മേടിച്ചിട്ട് അത് ഓക്കെ ആണെങ്കിൽ ഞാൻ മേടിക്കാം എന്നുള്ളൊരു സ്വഭാവമാണ് കൂടുതൽ ആൾക്കാർക്കും. പക്ഷേ പുതിയതായിട്ടൊരു ഇതിലേക്ക് ചാടാൻ നമ്മൾ കൂടുതൽ പേരും മടിക്കുന്നതാണ്. അത് അങ്ങനെ ഒരു ഇത് ധൈര്യമായിട്ട് എടുക്കാൻ തോന്നി. അത് ഏതായാലും പ്രയോജനകരമായിട്ടുണ്ട് എന്നാണ്. അതല്ല, 8 വർഷം വാറണ്ടി തരുമ്പം നോർമലി ഒരു ഏത് പുതിയ വണ്ടി വാങ്ങിയ 8 വർഷം കഴിഞ്ഞ വാല്യൂ എന്തായിരിക്കും നമുക്ക് അറിയാം. അത്രയും സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നുണ്ട്. അന്നേരം 8 വർഷം കഴിഞ്ഞ് വില കുറഞ്ഞാലും എന്നെ സംബന്ധിച്ചു ഇപ്പൊ തന്നെ ഞാൻ ഇത് കൂടുതൽ എനിക്ക് ഓടിക്കണം. ഈ ചാർജിംഗ് സ്റ്റേഷന്റെ ഒരു എല്ലാ ഈ കോവിഡ് ഒക്കെ ആയതുകൊണ്ട് കുറെ നമ്പേഴ്സ് വരാനുണ്ട്. ഇപ്പൊ ഒരു മൊത്തത്തിൽ കേരളത്തിൽ എനിക്കൊന്ന് ഒരു 10-20 റേഞ്ച് വന്നിട്ടുണ്ട്. എല്ലാ ടൗണുകളിലും ഇതായെങ്കിൽ മാത്രം നമുക്ക് ഇപ്പൊ ഞാൻ പോകുമ്പോൾ അല്പം കാൽക്കുലേറ്റ് ചെയ്താൽ പോകുന്നു. കാൽക്കുലേറ്റ് ചെയ്താൽ എവിടെ പോകുന്നു, അവിടെ സജഷൻ ഉണ്ടോ. അല്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് മറ്റു സോഴ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വഴി കിടക്കേണ്ടി വരും. അതുകൊണ്ട് പക്ഷേ നമുക്ക് ഒത്തിരി പ്രിക്കോഷൻസ് ഇതിന് മുമ്പ് നമുക്ക് ഉണ്ട്. നമുക്ക് ഒത്തിരി വാർണിംഗ്സ് ഉണ്ട്. മൊബൈലിൽ അറിയാൻ പറ്റും നമുക്ക്, അതിൽ ലൈറ്റ് ഇൻഡിക്കേഷനും ഒക്കെ ഉണ്ട്. അങ്ങനെ വഴി കിടക്കില്ല. പക്ഷെ നമ്മളൊരു പ്ലാനിങ്ങാണ് ഇപ്പോൾ പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു 100 കിലോമീറ്റർ ദൂരത്തിൽ ചാർജിംഗ് സ്റ്റേഷൻസ് ഉണ്ട്. 100 കിലോമീറ്റർ ഉണ്ട്. കൊല്ലത്തുണ്ട്, ചേർത്തലയുണ്ട്, എറണാകുളത്തുണ്ട്, കോഴിക്കോട്, എറണാകുളത്ത് 3-4 ഉണ്ട്, അങ്ങനെ കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, അവിടെ എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. പിന്നെ സ്റ്റേറ്റ് പോയി കഴിഞ്ഞാൽ ഇപ്പം മൈസൂർ വന്നു, സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ മൈസൂർ വന്നു. പിന്നെ ബത്തേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പല സ്ഥലങ്ങളിലും KCP കൊണ്ട് 60 മിനിറ്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്ന കേൾക്കുന്നു. ചാർജിംഗ് സ്റ്റേഷൻസിൽ ഏതായാലും 60 മിനിറ്റ്സ് എടുക്കുന്നുള്ളൂ ചാർജ്, ഫുൾ ചാർജ് ആവാൻ. അല്ലെ, ഫുൾ ചാർജ് 60 മിനിറ്റ്സ്, ഒരു മണിക്കൂർ എടുക്കുന്നില്ല. മണിക്കൂർ ഡിപ്പെൻസ്. നമ്മളിപ്പോ സീറോ ചെയ്ത് പോകുമ്പോൾ നമ്മൾ മിക്കവാറും സീറോ ആക്കത്തില്ല. ഉദാഹരണത്തിന് വേണ്ടവരെ പോകും. നമ്മൾ ഫുൾ ആക്കി പോകുമ്പോൾ 30-20 ആവുമ്പോഴേക്കും 48% കൂടുതൽ വേണ്ടി കാണും. അപ്പൊ 48%, 52% കിടപ്പുണ്ട്. 52 ഞാൻ പിന്നെ ഓഫ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ അധികം സമയം എടുക്കില്ല. ഒരു 3/4 മണിക്കൂർ അല്ല 1/2 മണിക്കൂർ എടുക്കുള്ളൂ. അതൊരു ബുദ്ധിമുട്ടുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ ഇനിയിപ്പോ വരാൻ പോകുന്നത് ഈ കോഫി ഷോപ്പ്സ്, റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഇത്
ചെയ്ത് വരും. അതെ, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ നിർത്തിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയം കൊണ്ട് ചാർജ് ചെയ്ത് കിട്ടും. നമ്മൾ എന്തായാലും ഒരു 300 kilometers ഓടുമ്പോൾ എന്തായാലും ഒരു 1 hour ബ്രേക്ക്, 50 kilometers ബ്രേക്ക് എടുക്കും. ആ ബ്രേക്ക് മതി ഇത് ചാർജ് ആവും. പിന്നെ നമുക്ക് കിട്ടുന്ന സാമ്പത്തിക ലാഭം എന്ന് പറഞ്ഞാൽ ചിലതല്ലേ, വരുമാനമില്ലാത്ത സമയത്ത് കുറഞ്ഞ സമയത്ത് നമുക്ക് ഇപ്പൊ ട്രിവാൻഡ്രം വരെ പോകണ നോർമലി ഒരു 1200, 1300, 1500 ഡീസൽ വേണം. ഇതിന് എനിക്ക് മാക്സിമം പോയാൽ 300 rupees കൊണ്ട് പോയി വരാം, ചാർജ് ചെയ്ത് പോയാൽ 300 rupees കൊണ്ട് ട്രിവാൻഡ്രം പോയി വരാം. അതായത് ഇത് പത്തനംതിട്ടയാണ്, പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം 110-120 kilometers റേഞ്ച് വരും. പക്ഷെ ഞാൻ റിസ്ക് എടുക്കാറില്ല, കാരണം വേറെ പമ്പ ഇടയ്ക്ക് ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ച് ഞാൻ ടോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരാം. ട്രിവാൻഡ്രത്തും ടോപ്പ് ചെയ്യും, പിന്നെ 40% പിന്നെ കാണും. ടെൻഷൻ ഇല്ല. ഓക്കെ ഓക്കെ, അവിടെ ഏതായാലും ചാർജ് സ്റ്റേഷൻ ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അങ്ങനെയാണ്. ഓക്കെ, അതുപോലെ കുറെ ആളുകളുടെ സംശയമാണ് ഇത് പെട്രോൾ ഡീസൽ വണ്ടികളുടെ അത്രയും കംഫർട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ പെർഫോമൻസ് മറ്റു വണ്ടികൾ തരുന്ന പോലുള്ള പെർഫോമൻസ് വരുന്നുണ്ടോ, കയറ്റം കയറാനുള്ള പ്രശ്നം വരുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ കുറേ ഡൗട്ട് ഉണ്ട് ആളുകൾക്ക്. കാരണം സ്വാഭാവികമാണ്, കാരണം പുതിയ ഒരു ടെക്നോളജി ആയതുകൊണ്ട് എല്ലാവർക്കും സംശയം വരും. അതിപ്പോൾ ഒരാൾ യൂസ് ചെയ്ത് കാണിച്ചു കൊടുത്താലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം പറയാനുള്ളത്? ഞാൻ ഇതിന് മുമ്പ് ഉപയോഗിച്ചിരുന്നത് ഫോർഡ് എക്കോസ്പോർട്ടിന്റെ വണ്ടിയാണ്. ഫോർഡ് എക്കോസ്പോർട്ട്, അതെനിക്ക് 1.5 liter. അത് മോശം, നല്ല വണ്ടി തന്നെയാണ്. അതിന് അതിന്റെ ഒരു പെർഫോമൻസ് ഇതുമായിട്ട് കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒട്ടും ഒരു ശകലം പോലും മോശമായിട്ട് എനിക്ക് തോന്നി, മോശമായിട്ട് തോന്നുന്നില്ല. ഇല്ല, കാരണം അതിന് നോർമൽ മോഡൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് ഡ്രൈവ് മോഡലാണ്. ഓക്കെ, പിന്നെ നമുക്ക് അതിൽ നിന്ന് ഹില്ലസ് അതിലും കൂടുതൽ കയറ്റാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്സ് മോഡലേക്ക് ഇടാനൊരു ഓപ്ഷൻ ഉണ്ട്. സ്പോർട്സ് മോഡൽ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇതിന്റെ പവർ മൊത്തത്തിൽ അങ്ങ് കൂടുകയാണ്. അപ്പൊ ഏത് ഞാൻ ഫുൾ ആളിനെ വെച്ചുകൊണ്ട് തന്നെ വലിയ സ്റ്റീപ്പ് ആയിട്ടുള്ള സ്ഥലത്ത് കയറി പോയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഒരു പ്രശ്നം ഇന്ന് വരെ ഫീൽ ചെയ്തിട്ടില്ല. ഓൾ ഓവർ പെർഫോമൻസ് പറയാമെങ്കിൽ മറ്റു എഞ്ചിനുള്ള വണ്ടിയെക്കാളും നമുക്ക് ഇച്ചിരി സുഖമാണ്. കുറച്ചുകൂടെ സുഖമാണ്, അതായത് സൗണ്ട് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. സൗണ്ട് ഒന്നും ഇല്ല, പിന്നെ വളരെ ഒരു പ്ലെയിനകത്ത് യാത്ര ചെയ്യുന്ന അതേ ഒരു ഫീലാണ്. ഒരു സൗണ്ട് പോലും ഇല്ല, AC ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ഫാനിന്റെ സൗണ്ട് അല്ലാതെ എഞ്ചിൻ വൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അറിയത്തേയില്ല. മീറ്റർ ബോർഡിൽ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ആണ് നമ്മൾ തന്നെ മനസ്സിലാക്കി. ലൈറ്റ് ഇൻഡിക്കേഷൻ കണ്ടാണ് നമുക്ക് മനസ്സിലായത് ഓൺ ആയിട്ടുണ്ടോ ഇല്ലയോ. എനിക്ക് ഹ്യുണ്ടായിയുടെ കുറെ വണ്ടികളൊക്കെ എനിക്കൊന്ന് i20 ഒക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതിന് തന്നെ ഭയങ്കര സൈലന്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. വയറുള്ള സൈലന്റ്. അപ്പം അത് ഒരു 20% ഉണ്ടെങ്കിൽ ഇത് 0% അറിയത്തേയില്ല വണ്ടി ഓൺ ആണ്. ലൈറ്റ് കത്തുമ്പോൾ മാത്രമാണ് നമ്മൾ അത്, പിന്നെ ടയറും റോഡും ഉള്ള ഒരു സൗണ്ട് മാത്രമാണ് ഓടി പോകുന്നത്. പുറത്തുള്ളവർക്ക് അറിയാൻ അതേ ഉള്ളൂ. അപ്പം ഹോണിന്റെ ഉപയോഗം അധികമായിട്ടുണ്ട്. അതെ അതെ, വണ്ടി വരുന്നതായിട്ട് അറിയാൻ പറ്റില്ല. ഓട്ടത്തിൽ നമ്മൾ അത് ചെറിയൊക്കെ പോകുമ്പോൾ അത് ശ്രദ്ധിക്കണം, കാരണം സാറ്റ സൈലന്റ് ആകുമ്പോൾ നമ്മൾ ഹോൺ അടിച്ച് മാത്രമേ പോകാൻ പറ്റില്ല. കാരണം ഇത് വളരെ സൈലന്റ് ആകുമ്പോൾ സൗണ്ട് കണ്ട ആൾക്കാരും ഐഡന്റിഫൈ ചെയ്യത്തില്ല. ഐഡന്റിഫൈ ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ നേരത്തെ യൂസ് ചെയ്ത് എക്കോസ്പോർട്ട് ആണെന്ന് പറഞ്ഞത് ഏകദേശം 90-100 BHP ഉള്ള ഒരു വണ്ടിയാണ്. അത് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഒട്ടും മോശമായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ പിന്നെ അതിൽ കൂടുതൽ നമുക്ക് ഒന്നും പറയാനായിട്ടില്ല. ഇതിന്റെ ഡ്രൈവിംഗ് കംഫർട്ടിനെ പറ്റി പറയുവാണെങ്കിൽ എങ്ങനെയാണുള്ളത്? കംഫർട്ടിനെ പറ്റി എനിക്ക് തോന്നുന്നു 150 kilos മറ്റേതിനെക്കാട്ടി വ്യത്യാസമുണ്ട്. അപ്പോൾ കുറേ കൂടെ കംഫർട്ട്. സസ്പെൻഷൻ ഒക്കെ എങ്ങനെയായിട്ട്? സസ്പെൻഷൻ ഒക്കെ വളരെ നല്ല സസ്പെൻഷൻ ആണ്. നമുക്കങ്ങനെ ചെറിയ ഇതൊന്നും അറിയത്തേയില്ല, ഒന്നും അറിയത്തേയില്ല. അങ്ങനെ ഒരു നല്ല വെരി ഗുഡ് സസ്പെൻഷനായിട്ട് മറ്റു കാര്യങ്ങളായിട്ട് ഇരിക്കുന്ന കംഫർട്ടായിട്ട് എല്ലാം നല്ല നല്ല ഇതാണ്. ബാക്കിലായാലും നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത്യാവശ്യമുള്ള ഒരു ഡിക്കിയുണ്ട്, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ ഇതിന് ഹെർമന്റെ സ്പീക്കേഴ്സ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ ഹോണ്, വൈപ്പർ, ഹെഡ്ലൈറ്റ്, അപ്പം അതിൻ്റെ എല്ലാം ഇപ്പം കൂടുതലായിട്ട് പാട്ട് കേട്ടാൽ അല്ലെങ്കിൽ ഹോൺ ഒത്തിരി യൂസ് ചെയ്താൽ വണ്ടിയുടെ മൈലേജ് കുറയും, അതാ ഇതാന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പറ്റി രണ്ടാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു ബാറ്ററിന്റെ ബോണറ്റിൽ എക്സ്ട്രാ ബാറ്ററിയാണ്. ആ ബോണറ്റിലുള്ള ബാറ്ററി സാധാരണ ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയിലാണ് ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. വൈപ്പർ, സ്റ്റീരിയോ, ബാക്കിയെല്ലാം വർക്ക് ചെയ്യുന്നത്. ഈ ഇതിന്റെ പവർ എടുക്കുന്ന മെയിൻ ബാറ്ററി ഇതിന്റെ പ്ലാറ്റ്ഫോം. അത് ഒരു ബാറ്ററി അല്ല, കുറെ സെൽസാണ്. അപ്പൊ ആ സെല്ലിൽ നിന്നാണ് നമ്മൾ വണ്ടി ഓടാനും AC എടുക്കുന്നത്. ബാക്കി എല്ലാ സാധനങ്ങളും ഫങ്ഷൻ ചെയ്യുന്നത് നമ്മുടെ നോർമൽ കാർസിനും ഉള്ള പോലെ തന്നെയുള്ള ബാറ്ററിയാണ്. പാട്ട് കേട്ടാലും ബാക്കി യാതൊരു ബന്ധവും തന്നെ ചാർജ് ചെയ്യുന്ന സിസ്റ്റമാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ ബാറ്ററി റീജനറേഷൻ പറയുന്നുണ്ടല്ലോ ബ്രേക്കിംഗ് വെച്ചിട്ട്. ബ്രേക്കിംഗ് സമയത്ത് നമ്മൾ കാല് ആക്സിലേറ്റർ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ മീറ്റർ എത്ര കാണിക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ കയറ്റം കയറുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കറണ്ട് നമ്മൾ എടുക്കുന്നെങ്കിൽ തിരിച്ച് നമ്മൾ ഇറങ്ങി വരുമ്പോൾ സമയത്ത്
ഒരു പരിധി വരെ അത് 50% അത് നമുക്ക് അത് റീജനറേറ്റ് ചെയ്യാൻ പറ്റും റീജനറേറ്റ് ചെയ്യാം അപ്പോൾ ടയറിന്റെ നമ്മുടെ സാധാരണ ഈ ഇലക്ട്രിക് വണ്ടികളിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കാല് എടുത്തു കഴിയുമ്പോൾ ഇംഗ്ലീഷ് കാലെടുത്ത് കഴിയുമ്പോൾ വണ്ടി ഫ്രീ ആയിട്ട് അങ്ങ് ഗിയർലെസ് ആയിട്ട് ഓടുന്നില്ല ന്യൂട്രൽ പോകുന്ന ഒരു ഫീൽ ഫീൽ വരുന്നുണ്ട് ആ ഫീൽ ഇതിന് വരില്ല കാരണം കാലെപ്പം നമ്മൾ ആക്സിഡന്റ് കട്ട് ചെയ്യുന്നു ക്ലച്ച് റിലീസ് ചെയ്യുന്ന ഈ മോട്ടർ വർക്ക് ചെയ്യുമ്പോൾ ബാക്കിലോട്ട് പിടുത്തം വണ്ടിക്ക് ഒരു കൺട്രോൾ നല്ല ഒരു ഗിയറിന്റെ ഒരു ഗിയറിന്റെ എഫക്ട് വരും നമ്മൾ ഇറക്കിറങ്ങുന്ന സമയത്തൊക്കെ തന്നെ ഗിയർ ഇട്ട് പോകില്ല ഗിയർ ഡൗൺ ചെയ്ത് പോകില്ല അതേപോലെ തന്നെ ഇതിന് നമുക്ക് ആ ഒരു റീജിയന്റെ സാധനം വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ റീജിയൻ മോട്ടർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പിടുത്തം പുറകോട്ടുണ്ടാവും വണ്ടി ഇങ്ങനെ വെറിയ ഫ്രീ ആയിട്ട് കൺട്രോൾ ഇല്ലാതെ പോകുന്ന ഒരു ഫീൽ നമുക്ക് ഉണ്ടാവില്ല അതാണ് ഇത് ഓക്കെ അപ്പം രണ്ട് ഗുണങ്ങളാണ് അതുകൊണ്ട് വണ്ടിയുടെ ഒരു ഗ്രിപ്പ് കിട്ടും കൺട്രോൾ കിട്ടും കൺട്രോൾ കിട്ടും പിന്നെ കൂടാതെ ഒരു കയറ്റം ഉള്ളപ്പോൾ ഒരു ഇറക്കം ഉണ്ടെന്നാണല്ലോ പറയുന്നത് അപ്പം കയറ്റം കയറിയിട്ട് ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ആ പവർ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും കാരണം ഇറക്കം ഇറങ്ങുമ്പം പവർ റീജനറേറ്റ് ചെയ്ത് വീണ്ടും ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ വണ്ടിയുടെ മൈലേജ് കൂട്ടുകയും ചെയ്യുന്നതാണ് ഓക്കെ അതുപോലെ തന്നെ നമ്മൾ ബോണറ്റ് തുറന്ന് നോക്കുമ്പം ഇലക്ട്രിക് വണ്ടിയുടെ ബോണറ്റ് എഞ്ചിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബോണറ്റിന് അകത്ത് ഒന്നുമില്ല ഒരു വേക്കൻ സ്പേസ് ആണെന്നാണ് വിചാരിച്ചിരിക്കുന്നത് പക്ഷേ അല്ല ഇതിന് രണ്ട് മോട്ടോഴ്സ് വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് മുമ്പേ പറഞ്ഞ ലൈറ്റ് ലൈറ്റിനും മ്യൂസിക്കിനും വൈപ്പറിനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ബാറ്ററി വെച്ചിട്ടുണ്ട് നമ്മുടെ നോർമൽ കാസിലുള്ള പോലെ തന്നെ കൂളൻറ്റിനായിട്ട് രണ്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട് നമ്മൾ കൂളൻറ്റ് മാത്രമാണ് ഇടയ്ക്ക് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നതെന്നുള്ളത് അതും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമല്ല കൂളൻറ്റ് ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ അതുപോലെ തന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ മോട്ടറ് താഴെയായിട്ട് വരുന്നുണ്ട് അതിൻ്റെ കൺവേർട്ടേഴ്സും സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കൺവേർട്ടേഴ്സ് അതുവഴി ചെന്ന് വണ്ടിയുടെ ബേസ്മെൻറ്റിലായിട്ടാണ് ടി ഷേപ്പിൽ ബാറ്ററി പാക്സിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് വണ്ടിയുടെ വെയ്റ്റ് ബാലൻസ്ഡ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു അതുപോലെ വണ്ടിയുടെ ഡിസൈൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു നെക്സോണിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു XZ+S എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ ഈ ഒരു ഗ്രില്ലിൻ്റെ വ്യത്യാസം മാത്രമാണ് വരുന്നത് EV ഗ്രില്ലിൻ്റെ വ്യത്യാസമാണ് വരുന്നത് പിന്നെ EV എന്നുള്ളത് കൊടുത്തിട്ടുണ്ട് അതുപോലെ താഴെ ഡിസൈൻസ് കാര്യങ്ങളും നമ്മുടെ മെർസിഡീസിലൊക്കെ കാണുന്ന പോലുള്ളൊരു ഡിസൈനും കാര്യങ്ങളും ഒക്കെ നോർമൽ നെക്സോൺസിന് ഉള്ള പോലെ തന്നെയാണ് ഇതിനുള്ളത് പിന്നീട് ഗ്രില്ലിൻ്റെ താഴെയായിട്ട് വരുന്ന ഈ ഒരു പർട്ടിക്കുലർ കളറിലുള്ള ഒരു സ്ട്രിപ്പും വളരെ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു ഇലക്ട്രിക് വേരിയൻസിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കളറാണിത് അതുപോലെ താഴത്തെ ആ ഡിസൈനിലും ആ ഒരു കളറ് അവിടെ കൊടുത്തിട്ടുണ്ട് പിന്നീട് നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിൾസിലുള്ള ഗ്രീൻ നമ്പർ പ്ലേറ്റ് ഇപ്പോൾ എല്ലാവർക്കും പരിചിതമായി കാണുമല്ലോ കാരണം ഇലക്ട്രിക് KSRTC ബസ്സിലൊക്കെ നമ്മൾ കാണാറുണ്ട് പിന്നീട് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അധികമായിട്ട് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല നെക്സോണിൻ്റെ EV മോഡൽ അത്രേ ഉള്ളൂ ബാക്കിൽ അതുപോലെ തന്നെ ഈ ഒരു പർട്ടിക്കുലർ കളറ് വന്നിരിക്കുന്നത് EV മോഡലിന് മാത്രമേ ഉള്ളൂ അത് വളരെ യുണീക്കായിട്ട് കാണുന്ന ഒരു കളറാണ് അത് വണ്ടിക്ക് നല്ലൊരു ലുക്കും കൊടുക്കുന്നുണ്ട് കാരണം ആ ഒരു കളറ് നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല നമുക്കിനിയും ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിയുമ്പം ഇൻറ്റീരിയർ വളരെ നല്ലൊരു ഇൻറ്റീരിയറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കുറച്ച് ഗ്ലോസിയും അല്ലാത്തതുമായ ബ്ലാക്ക് കളേഴ്സും പിന്നീട് മുമ്പേ നമ്മൾ പുറത്ത് കണ്ട ആ പർട്ടിക്കുലർ കളേഴ്സ് വെച്ചുള്ള ലൈനിങ്സും 7-inch ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേയും അങ്ങനെ ബാക്കിയുള്ള നെക്സൺസുമായിട്ട് സമാനമായ ഒരു ഡിസൈനാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത് പിന്നീട് ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കിയപ്പോൾ എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കാരണം ഒരു പ്രീമിയം കാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് ഹാഫ് അനലോഗും ഹാഫ് ഡിജിറ്റലുമാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ആ ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ നമ്മുടെ ഡ്രൈവ് മോഡുകളും പിന്നെ ബാറ്ററി ഫ്ലോയുടെ കാര്യങ്ങളും പിന്നീട് നമ്മുടെ റേഞ്ച് ഗ്രാഫും ഒക്കെ കാണിക്കുന്നുണ്ട് ഇത് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുമ്പോൾ ആ ഉള്ളൊരു ആക്സിലറേഷൻ എങ്ങനെയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് ഒരു പമ്മല് ഫീൽ ചെയ്യുമോ അതോ അത് ശരി ഫാസ്റ്റായിട്ട് പോക്കോളും നോർമൽ മോഡാണല്ലേ ഓക്കെ ഫൈൻ അപ്പം നോർമൽ മോഡ് ഇട്ടിട്ട് തന്നെ ഇത്രയും പവർ കാണിക്കുന്നുണ്ടല്ലേ നമുക്ക് ഓടിക്കുമ്പോ തന്നെ ഓ ഞാൻ സ്പോർട്സ് ഇട്ട് കഴിയുമ്പോ ഇതിൽ കാണിക്കും എനിക്ക് തോന്നുന്നു ഇതിന്റെ ഗിയർ നോബൽ എഴുതിയേക്കുന്ന കുറച്ച് കാണാൻ കുറച്ച് ഇതുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട് കത്തുന്നുണ്ട് നമുക്ക് ശതമാനം ബാറ്ററി അതെ ഓക്കെ ഓക്കെ ഇനി 222 കിലോമീറ്റർ ഓടും എന്നാണ് കാണിക്കുന്നത് പക്ഷേ അത് നമുക്ക് ഒരു അപ്രോക്സിമേറ്റ് വെച്ചാൽ നമ്മൾ എങ്ങനെ ഓടിക്കുമ്പ് നമ്മൾ എങ്ങനെ ഓടിച്ചിരുന്നു ഓക്കെ ഓക്കെ അത് കാൽക്കുലേറ്റ് ചെയ്താണ് ആ കാണിക്കുന്നത് ഓക്കെ ചിലപ്പോൾ നമ്മൾ റഫായിട്ട് ഓടിച്ചാൽ ഇത് കുറയാം ഇത് കുറയാം നല്ല ഓടിച്ചാൽ ഇതിൽ കൂടാം ഇതിൽ കൂടാം ഓക്കെ ഓക്കെ അപ്പൊ മാക്സിമം 300 വരെ കിട്ടിയവരുണ്ടല്ലോ നിങ്ങളുടെ ഗ്രൂപ്പിൽ മേളിൽ കിട്ടിയ ആൾക്കാർ കിട്ടിയ ആൾക്കാരുണ്ട് പക്ഷേ അതിനൊരു പ്രത്യേക ഡ്രൈവിംഗ് മോഡ് വേണം നമ്മൾ ഈ ഒത്തിരി വേരി ചെയ്ത് ചവിട്ടി മാറ്റി ഓടിക്കാൻ പാടില്ല ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് ആ ഒരു എസിയുടെ ഒരു എസി ഫാനിന്റെ സൗണ്ട് മാത്രമാണ് കേൾക്കുന്നത്, ബാക്കി വേറെ ഒന്നും നമുക്ക് അറിയാനായിട്ടില്ല. ഇപ്പൊ പുറത്ത് ടയർ കറങ്ങുന്നതിന്റെ സൗണ്ട് റോഡുമായിട്ടുള്ളതിന്റെ ശബ്ദം പോലും നമുക്ക് അകത്തിരുന്നാൽ ഒന്നും ഫീൽ ചെയ്യില്ല. അപ്പൊ എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തികച്ച ഒരു ഫ്ലൈറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന, മുമ്പേ പറഞ്ഞ പോലെ ഫ്ലൈറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന ഒരു ഫീലാണ്. കാരണം ഒരു സൗണ്ടും ഇല്ല. ഹൈവേസിലൊക്കെ അതെ അല്ലേ, ഹൈവേസിൽ ഒരു സൗണ്ടും വെളിയിൽ വരുന്നില്ല. വണ്ടി നമ്മുടെ ഡീസൽ പവർ കാസിലൊക്കെ പോകുന്ന പോലെ നമ്മൾ കുറച്ച് ബാക്കിലോട്ട് പോകുന്നുണ്ട്. അത്ര വലിച്ചെടുക്കുന്നുണ്ടല്ലേ. ഞാൻ ആ ഒരു പവർ ഒരിക്കലും ഇലക്ട്രിക് വണ്ടിയിൽ പ്രതീക്ഷിച്ചിട്ടില്ല, ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പവർ. അത് ഇനിഷ്യൽ ലീനിയർ പവർ ആണ്, സ്റ്റാർട്ടിങ്ങിൽ വലിയ ആ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലല്ലോ. ചാടി പോകുന്നതിന്റെ ഒരു ഇല്ല, നമ്മൾ കൊടുത്താലേ പോകുള്ളൂ. കേറ്റത്ത് അതുപോലെ നിർത്തി കഴിഞ്ഞാൽ ഒന്നും പ്രശ്നമില്ല. അതെ അതെ അതെ, നല്ലൊരു കേറ്റാണ്. നമ്മള് കേറ്റത്തും ട്രൈ ചെയ്തു. കേറ്റത്ത് നമ്മള് 20 സ്റ്റാർട്ട് ചെയ്ത് 60 വരെ എത്തി. ഏകദേശം ഒരു 4-3 സെക്കൻഡും ഉണ്ട്. അപ്പൊ പെട്ടെന്ന് പവർ കേറുന്നുണ്ട് അല്ലേ. പ്രശ്നമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു എക്കോ സ്പോർട്ട്, അതിന് മുമ്പ് ഏതായിരുന്നു വണ്ടി? എക്കോ സ്പോർട്ട് ഇരട്ടിക. അപ്പൊ എല്ലാ വണ്ടികളും യൂസ് ചെയ്തിട്ടുണ്ട്. 9-ാമത്തെ വണ്ടിയാണ്. ഓക്കേ, 9-ാമത്തെ വണ്ടി ആയിട്ടും ഈ വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് നമ്മുടെ യൂസർ പറയുന്നത്. നമുക്കിത് ഓട്ടത്തിൽ തന്നെ നമുക്ക് സ്പോർട്സ് മോഡിൽ നിന്ന് ഡ്രൈവ് മോഡിലേക്ക് ആക്കാം. ഓട്ടത്തിൽ തന്നെ മാറ്റാൻ പറ്റും അല്ലേ? ഡ്രൈവായി. അപ്പൊ അതിൽ കാണിക്കും. ആ എനിക്ക് തോന്നുന്നു ഇപ്പം ആളുകൾ ഗിയർ നോവയിൽ നോക്കിയിട്ടല്ലോ ഗിയർ ഇടുന്നത്. ഓട്ടോമാറ്റിക് ന്യൂട്രലാവും. ഓ അതൊക്കെ, അതും ഇലക്ട്രിക്കലി ഇലക്ട്രോണിക്സ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നതാണ്. നമ്മളിത് ഏത് ഗിയർ നിർത്തിയാലും, സ്പോർട്സ് നിർത്തിയാലും ഡ്രൈവ് നിർത്തിയാലും, രണ്ടാമത് നമ്മൾ ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോൾ പിന്നെ അത് ന്യൂട്രൽ തന്നെ ആയിരിക്കും. ഓ അത് ശരി. ഓക്കെ ഓക്കെ, അത് ഏതായാലും നല്ലൊരു ഫീച്ചർ. അതുകൊണ്ട് നമ്മളിത് വൺസ് ഇത് തിരിച്ച് നമ്മൾ ഡ്രൈവ് ഇട്ടാല് നമ്മുടെ ഇപ്പൊ ട്രിവാണ്ടം വരെ പോയിച്ച് വിടുന്നിടയ്ക്ക് സ്റ്റോപ്പ് ആക്കിയില്ലെങ്കിൽ നമുക്കിത് ഒരു കാരണവശാലും ഇത് നോമ്പെ തരേണ്ട കാര്യമേ ഇല്ല. ഇല്ല, എബോ 120 ആണെങ്കിലും ഡ്യൂവബിൾ ആണ്. അതെ, ക്രൂസ് കൺട്രോൾ ഉണ്ടായിരുന്നു അതിന്. ക്രൂസ് കൺട്രോൾ വണ്ടി ഈ വണ്ടിക്ക് ഒന്നും ഇറങ്ങിയിട്ടില്ല. ഓക്കെ, അതുകൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ആദ്യം ഇത് വിജയിക്കുമ്പോ ഇറങ്ങിട്ട് വേണം അടുത്ത കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ. ഇതാണല്ലേ ചാർജിങ് പോയിന്റ്. ഇത് ടാറ്റ തന്നെ, ടാറ്റ വന്ന് ഫ്രീ ആയിട്ട് വണ്ടിയുടെ കൂടെ തന്നെ ചാർജ് ചെയ്യുമ്പോൾ ഏകദേശം 8 hours എടുക്കുന്നുണ്ടല്ലേ. ഫുൾ ചാർജ് ചെയ്യണമെങ്കിൽ 8-10 hours എടുക്കും. സീറോയിൽ നിന്ന് തുടങ്ങുന്നു. സീറോയിൽ തുടങ്ങുന്നു. അല്ലാതെ നമ്മൾ പവർ സ്റ്റേഷനിൽ ചാർജ് ചെയ്യുവാണെങ്കിൽ 1 hour അല്ല 1.5 hours മതിയാവും. ഓക്കെ, അപ്പൊ ഇതിപ്പോ രാത്രിയിൽ കുത്തിയിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ആവും. ഓവർ ചാർജിങ്ങിന്റെ പ്രശ്നമൊന്നും വരുന്നില്ല. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആണ്. ഒരു യൂണിറ്റ് ഉണ്ട് ടാറ്റ. ഓക്കെ ഓക്കെ, ഓവർ ചാർജിങ് ഒന്നും വരില്ല. ഓക്കെ, നമ്മുടെ ടാറ്റ നെക്സൺ EV ഏകദേശം 1 വർഷത്തിനടുത്ത് ഉപയോഗിച്ച ഒരു യൂസറിന്റെ എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പോൾ കേട്ടത്. നമ്മളിൽ പലർക്കും ഇലക്ട്രിക് കാർസിനെ പറ്റിയുള്ള കുറേ ഊഹാപോഹങ്ങളും കുറേ സംശയങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഈ വീഡിയോയിലൂടെ ഏകദേശം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ഇലക്ട്രിക് കാർ യുഗത്തിലെ ഏറ്റവും ആദ്യത്തെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ടാറ്റ നെക്സൺ EV എന്ന് പറയുന്നത്. ആ ആദ്യത്തെ മോഡലിൽ തന്നെ അവർ ഇത്രയേറെ സവിശേഷതകൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇനിയും വരാനിരിക്കുന്ന മോഡലിൽ കൊണ്ടുവരാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും അധികം താമസിയാതെ തന്നെ നമ്മുടെ വാഹനങ്ങളുടെ മാർക്കറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ കൈയടക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഇലക്ട്രിക് വാഹനവൽക്കരണത്തിന് ശേഷം ഈ ഇലക്ട്രിസിറ്റി താരിഫ് അധികമായിട്ട് കൂട്ടായിരുന്നാൽ കൊള്ളാം. എങ്കിലും നമ്മുടെ ഈ ഡീസൽ പെട്രോൾ വിലയുടെ അത്രയൊന്നും വരില്ല. പുതിയൊരു വാഹന യുഗത്തിനായിട്ട്, ഒരു എക്കോ ഫ്രണ്ട്ലി വാഹന യുഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും എല്ലാം താഴെ കമന്റ് ബോക്സിൽ ഇടുക. പിന്നീട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.